റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷനിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ള തെർമൽ എഞ്ചിനീയറിംഗിൽ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ള ഒരു ടോപ്പിക്ക് തന്നെയാണ് നമ്മൾ റിവൈസ് ചെയ്യുന്നത്. റെഫ്രിജറേഷൻ എയർ കണ്ടീഷനിങ്ങിൻ്റെ അടുത്ത രണ്ടാമത്തെ മോഡ്യൂളിലെ വേപ്പർ കംപ്രഷൻ സിസ്റ്റത്തിനെ പറ്റിയിട്ടുള്ള പഠനം ആരംഭിക്കുന്നതിന് മുമ്പ് അതിനൊരു പ്രീ റിക്വസ്റ്റായിട്ട് നമുക്ക് ഈ ഒരു ടോപ്പിക്ക് ഒന്ന് റിവൈസ് ചെയ്തു പോകാം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ടെമ്പറേച്ചർ എൻട്രോപ്പി ഡയഗ്രത്തെ പറ്റിയിട്ടാണ്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഫസ്റ്റ് മോഡ്യൂളിൽ ടെമ്പറേച്ചർ എൻട്രോപ്പി ഡയഗ്രാംസ് പ്രോബ്ലം സോൾവ് ചെയ്യാൻ സൈക്കിൾ അനലൈസ് നടത്താൻ വേണ്ടി ടെമ്പറേച്ചർ എൻട്രോപ്പി ഡയഗ്രാംസ് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ കൂടി ടെമ്പറേച്ചർ എൻട്രോപ്പി ഡയഗ്രത്തിനെ പറ്റിയിട്ട് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ആദ്യം തന്നെ നമുക്കൊരു എക്സ്പെരിമെൻ്റ് നോക്കാം. നമ്മളുടെ കയ്യിലൊരു കണ്ടെയ്നറുണ്ട്. ഈ കണ്ടെയ്നറിനുള്ളിൽ നമ്മൾ കുറച്ച് വാട്ടർ എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ വാട്ടറിനെ നമ്മളൊരു കോൺസ്റ്റൻറ്റ് പ്രഷറിൽ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുകയാണ്. ഫോർ എക്സാമ്പിൾ 1 atmospheric പ്രഷറിൽ നമ്മളിതിനെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുകയാണെന്ന് കരുതുക. അപ്പോൾ ഇതിനുള്ളിലെ പ്രഷർ ഇപ്പോൾ P1 = 1 atmospheric പ്രഷറാണ്. അതിന് 0 ഡിഗ്രി സെൽഷ്യസുമാണെന്ന് കരുതുക. ടെമ്പറേച്ചർ 0 ഡിഗ്രി സെൽഷ്യസിലുമാണ്. 0 ഡിഗ്രി സെൽഷ്യസിൽ 1 atmospheric പ്രഷറിലുള്ള വാട്ടർ ഇതിൽ നമ്മൾ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ റീഡിങ് മെഷർ ചെയ്യാൻ വേണ്ടി ഇതിനുള്ളിലൊരു തെർമോമീറ്ററും കൂടെ ഇൻസേർട്ട് ചെയ്തിട്ടുണ്ടെന്ന് കരുതുക. ഒരു തെർമോമീറ്ററും ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തെർമോമീറ്ററിലെ റീഡിങ് 0 ഡിഗ്രി സെൽഷ്യസ് ആണ്. പ്രഷർ 1 atmospheric ആയിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുകയാണ്. ഇനി ഇതിനുള്ളിലേക്ക് നമ്മൾ താഴെ നിന്ന് ഹീറ്റ് ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ഒരു എക്സ്പെരിമെൻറ്റിൻ്റെ റിസൾട്ടിനെ നമുക്കൊരു ടെമ്പറേച്ചർ എൻട്രോപ്പി ഡയഗ്രത്തിലേക്ക് പ്ലോട്ട് ചെയ്ത് നോക്കാം. അതിനായിട്ട് നമ്മളുടെ എക്സ് ആക്സിസിൽ നമുക്കറിയാം ടെമ്പറേച്ചർ എൻട്രോപ്പി ഡയഗ്രമാണ് നമ്മൾ പ്ലോട്ട് ചെയ്യാൻ പോകുന്നത്. ഇതിന് വേണ്ടിയിട്ട് എക്സ് ആക്സിസിൽ എൻട്രോപ്പി, വൈ ആക്സിസിൽ ടെമ്പറേച്ചർ എടുക്കുന്നു. ഓക്കെ, നമുക്കിനി റീഡിങ്സ് ഓരോന്നോരോന്ന് മാർക്ക് ചെയ്ത് പോകാം. അപ്പോൾ നമ്മുടെ ഒറിജിൻ 0 ഡിഗ്രി സെൽഷ്യസ് ആണ്. മുകളിലേക്ക് പോകും തോറും ടെമ്പറേച്ചർ കൂടുന്നു. ഇത് 100 ഡിഗ്രി സെൽഷ്യസ് ആണെന്ന് കരുതുക. ഇവിടെ 200 ഡിഗ്രി, ദെൻ 300 ഡിഗ്രി, അങ്ങനെ മുകളിലേക്ക് ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഇനിഷ്യലി 0 ഡിഗ്രി സെൽഷ്യസിലുള്ള വാട്ടറാണ്. അതിനെ നമ്മൾ ഹീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കറിയാം ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യാൻ തുടങ്ങും. 0 ഡിഗ്രിയിൽ നിന്ന് 1 ഡിഗ്രി, 2 ഡിഗ്രി, 3 ഡിഗ്രി, അങ്ങനെ ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യാൻ തുടങ്ങും. അതോടൊപ്പം തന്നെ ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുന്നതനുസരിച്ച് അല്ലെങ്കിൽ ഹീറ്റ് ആഡ് ചെയ്യുന്നതനുസരിച്ച് എൻട്രോപ്പി ഇൻക്രീസ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ടെമ്പറേച്ചറും എൻട്രോപ്പിയും ഇൻക്രീസ് ചെയ്യുന്നു. ഗ്രാഫ് വരുന്നു. ടെമ്പറേച്ചറും എൻട്രോപ്പിയും ഇൻക്രീസ് ചെയ്യുന്നു. റൈറ്റിലേക്ക് പോകുമ്പോൾ എൻട്രോപ്പി ഇൻക്രീസ് ചെയ്യുന്നുണ്ട്, മുകളിലേക്ക് പോകുമ്പോൾ ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ 100 ഡിഗ്രി സെൽഷ്യസ് വരെ എത്തി. 1 ഡിഗ്രി, 2 ഡിഗ്രി, 3 ഡിഗ്രി എന്ന് പറഞ്ഞ് തെർമോമീറ്ററിലെ ടെമ്പറേച്ചർ 100 ഡിഗ്രിയിൽ എത്തുമ്പോഴത്തേക്കും പിന്നെ കുറച്ച് നേരത്തേക്ക് ഈ ടെമ്പറേച്ചറിൽ യാതൊരു വിധത്തിലുള്ള മാറ്റവും വരില്ല. പകരം എന്താണ് അവിടെ സംഭവിക്കുക? അവിടെ വാട്ടർ ബോയിൽ ചെയ്ത് സ്റ്റീം ഫോർമേഷൻ ആരംഭിക്കുന്നു. അപ്പോൾ ആ സമയത്ത് ടെമ്പറേച്ചർ കോൺസ്റ്റൻ്റ് ആയിട്ട് നിൽക്കും, എൻട്രോപ്പി ഇൻക്രീസ് ചെയ്തുകൊണ്ടേയിരിക്കും. വീണ്ടും നമ്മൾ ഹീറ്റ് ആഡ് ചെയ്യാൻ 100 ഡിഗ്രി വരെ ടെമ്പറേച്ചർ ചേഞ്ച് ചെയ്തു, എൻട്രോപ്പി ചേഞ്ച് ചെയ്തു. 100 ഡിഗ്രിയിലെത്തുമ്പോൾ വീണ്ടും ഹീറ്റ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് പിന്നെ ടെമ്പറേച്ചറിൽ യാതൊരു വിധത്തിലുള്ള മാറ്റം വരില്ല. 100 ഡിഗ്രിയിൽ തന്നെ അത് നിലനിൽക്കും. പക്ഷേ എൻട്രോപ്പി ഇൻക്രീസ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇവിടെ ടെമ്പറേച്ചർ ചേഞ്ച് വന്ന ആ സമയത്ത് നമ്മൾ ഈ ആഡ് ചെയ്ത ഹീറ്റിനെ നമ്മൾ സെൻസിബിൾ ഹീറ്റ് എന്നും, ഇവിടെ ഫേസ് ചേഞ്ചിൻ്റെ സമയത്ത് കോൺസ്റ്റൻറ്റ് ടെമ്പറേച്ചറിൽ ബോയിലിംഗ് സംഭവിച്ച് വാട്ടർ സ്റ്റീമായിട്ട് മാറുന്ന ആ ഒരു സ്റ്റീം ഫോർമേഷൻ, ആ സമയത്ത് നമ്മൾ ആഡ് ചെയ്ത ഹീറ്റിനെ നമ്മൾ ലേറ്റൻറ്റ് ഹീറ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ലേറ്റൻറ്റ് ഹീറ്റ് അബ്സോർബ് ചെയ്തുകൊണ്ട് അത് സ്റ്റീമായിട്ട് മാറുന്നു. അങ്ങനെ ഒരു പർട്ടിക്കുലർ സമയം വരെ, അതായത് ഈ കണ്ടെയ്നറിനുള്ളിലുള്ള എല്ലാ വാട്ടറും 100% സ്റ്റീമായിട്ട് മാറുന്നതും വരെ ടെമ്പറേച്ചർ കോൺസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുന്നു. അതിനുശേഷം വീണ്ടും നമ്മൾ ഹീറ്റ് ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ തെർമോമീറ്ററിൽ ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുന്നു, എൻട്രോപ്പിയും ഇൻക്രീസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതിനുശേഷം സംഭവിക്കുന്നത് ഈ രീതിയിൽ എൻട്രോപ്പി ഇൻക്രീസ് ചെയ്യുന്നു, ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യും. ഈ ഒരു എൻറ്റയർ പ്രോസസ്സ് നടക്കുന്ന സമയത്ത് ഇവിടെ പ്രഷർ കോൺസ്റ്റൻ്റ് ആണ്. ഇവിടെ 1 atmospheric പ്രഷർ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ലൈനിൽ ഏതൊരു പോയിന്റ് മാർക്ക് ചെയ്താലും അല്ലെങ്കിൽ ഈ ഒരു ലൈനിൽ ഏതൊരു പോയിന്റ് എടുത്താലും ആ പോയിന്റിലെ പ്രഷർ എന്ന് പറയുന്നത് 1 atmospheric പ്രഷർ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനെ ഒരു ഐസോ ബാർ എന്ന് വിളിക്കാം. TS ഡയഗ്രത്തിലെ ഒരു ഐസോ ബാറാണ് ഈ കാണുന്നത്. 1 atmospheric പ്രഷറിൻ്റെ ഐസോ ബാറാണ് നമ്മളീ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ സ്റ്റേറ്റ് പോയിന്റുകളൊന്ന് മാർക്ക് ചെയ്യാം. ഇത് A എന്ന് മാർക്ക് ചെയ്യുന്നു, ഇത് B, ഇത് C. അങ്ങനെയാണെങ്കിൽ ഇവിടെ എയ്ക്കും ബിക്കും ഇടയിൽ ലിക്വിഡാണ്,
വാട്ടറാണ്, ലിക്വിഡ് സ്റ്റേജിലാണ് പോകുന്നത്. ബിക്കും സിക്കും ഇടയിലുള്ളത് വാട്ടർ സ്റ്റീമായിട്ട് കൺവേർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലിക്വിഡ് പ്ലസ് വേപ്പറാണ് ആ റീജിയനിലുള്ളത്. അതിന് സിക്ക് ശേഷം അതിനെ നമ്മൾ പറയുന്നത് സൂപ്പർ ഹീറ്റഡ് സ്റ്റീമാണ് സിക്ക് ശേഷം വരുന്നത്. ഓക്കെ, സോ സിക്ക് ശേഷം വരുന്നത് സൂപ്പർ ഹീറ്റഡ് സ്റ്റീം, അതായത് 100% സ്റ്റീമാണ്, ഡ്രൈ സ്റ്റീം എന്ന് പറയാം. സിക്ക് ശേഷം അല്ലെങ്കിൽ സി മുതൽ ഇപ്പുറത്തേക്കുള്ളതെല്ലാം, അതായത് 100 ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്കുള്ള സ്റ്റീമിനെ എല്ലാത്തിനെയും നമുക്ക് സൂപ്പർ ഹീറ്റഡ് സ്റ്റീം എന്ന് പറയാം, അഥവാ ഡ്രൈ സ്റ്റീം എന്ന് പറയാം. എന്നാൽ ബിക്കും സിക്കും ഇടയിൽ സ്റ്റീമും ഉണ്ട്, അതോടൊപ്പം തന്നെ വാട്ടർ വേപ്പറും ഉണ്ട്, അതോടൊപ്പം തന്നെ ലിക്വിഡും ഉണ്ട്. വേപ്പർ പ്ലസ് ലിക്വിഡ് റീജിയനാണ്. ഇതിനെ നമുക്ക് വെറ്റ് സ്റ്റീം എന്ന് പറയാം. ബിക്കും സിക്കും ഇടയിലുള്ളത് വെറ്റ് സ്റ്റീമും സിക്ക് ശേഷമുള്ളത് ഡ്രൈ സ്റ്റീമുമാണ് ഉള്ളത്. അപ്പോൾ ഇത് 1 അറ്റ്മോസ്ഫിയറിക് പ്രഷറിലാണ്. ഇനി നമ്മളിതിൻ്റെ ഈ ഒരു കണ്ടെയ്നറിലെ പ്രഷർ നമ്മൾ ഇൻക്രീസ് ചെയ്യുന്നു. 1 അറ്റ്മോസ്ഫിയറിന് പകരം നമ്മൾ 2 അറ്റ്മോസ്ഫിയറിക് പ്രഷർ കൊടുക്കുന്നു. ഇതേ എക്സ്പെരിമെൻറ്റ് നമ്മൾ ക്യാരി ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം പ്രഷർ ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ച് ഈ ഗ്രാഫ് ഇനിയും പ്ലോട്ട് ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ 0 ഡിഗ്രിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു. ബോയിലിംഗ് എന്ന് പറയുന്നത് 100 ഡിഗ്രിയിൽ വെച്ച് ബോയിലിംഗ് സംഭവിക്കുകയില്ല. പ്രഷർ കൂടുന്നതനുസരിച്ച് ബോയിലിംഗ് പോയിൻറ്റ് ഇൻക്രീസ് ചെയ്യും. 100 ഡിഗ്രിയിൽ അത് ബോയിൽ ചെയ്യുന്നതിന് പകരം കുറച്ചുകൂടെ മുകളിൽ മറ്റൊരു പോയിന്റിൽ വെച്ചായിരിക്കും, 100നേക്കാൾ ഉയർന്ന ഒരു ടെമ്പറേച്ചറിലായിരിക്കും ബോയിലിംഗ് സംഭവിക്കുക. അതിനുശേഷം സ്റ്റീം ഫോർമേഷൻ ആരംഭിക്കുന്നു. കോൺസ്റ്റൻറ്റ് ടെമ്പറേച്ചറിൽ സ്റ്റീം ഫോർമേഷൻ ആരംഭിക്കുന്നു. അപ്പോൾ ഈ കംപ്ലീറ്റ് സ്റ്റീം ആകാൻ ആവശ്യമായി വരുന്ന ഹീറ്റും കുറച്ച് മതിയാവും. പ്രഷർ കൂടുമ്പോഴത്തേക്കും അത് അടുത്ത പോയിന്റിലെത്തുന്നു. അവിടെ നിന്ന് വീണ്ടും സൂപ്പർ ഹീറ്റഡ് സ്റ്റീം. ഇത് ഒരു 2 അറ്റ്മോസ്ഫിയറിക് പ്രഷറാണെന്ന് കരുതുക. അപ്പോൾ ഇങ്ങനെ അടുത്ത സ്റ്റേജിൽ, അപ്പോൾ ഇത് ഒരു B1 C1 എന്ന് പറഞ്ഞ് വിളിക്കാം. വീണ്ടും നമ്മൾ ഇതിനുള്ളിൽ പ്രഷർ ഇൻക്രീസ് ചെയ്യുന്നു. പ്രഷർ ഇൻക്രീസ് ചെയ്ത് 1 അറ്റ്മോസ്ഫിയർ, 2 അറ്റ്മോസ്ഫിയർ, ഇനി 3 അറ്റ്മോസ്ഫിയറിക് പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ എഗെയിൻ ഈ വീണ്ടും നമ്മുടെ ബോയിലിംഗ് പോയിൻറ്റ് ഇൻക്രീസ് ആവും. മറ്റൊരു ടെമ്പറേച്ചറിലായിരിക്കും അത് ബോയിലിംഗ് സ്റ്റാർട്ട് ചെയ്യുക. വീണ്ടും സ്റ്റീം ഫോർമേഷനുള്ള ഹീറ്റ്, ആവശ്യമായി വരുന്ന ഹീറ്റിൻ്റെ അളവ് കുറയുന്നു. ഇങ്ങനെ C2. ഈ രീതിയിൽ ഇപ്പോൾ നമുക്ക് 3 അറ്റ്മോസ്ഫിയറിക്. ഈ രീതിയിൽ നമ്മളിങ്ങനെ പ്രഷർ മുകളിലേക്ക് ഉയർത്തി പോയി കഴിഞ്ഞാൽ ഇത് ഈ രീതിയിൽ വന്ന് അവസാനം ഈ സ്റ്റീം ഫോർമേഷൻ വളരെ കുറഞ്ഞ് ലിക്വിഡും സ്റ്റീമും എല്ലാം ഒരുമിച്ച്, ലിക്വിഡ് വേപ്പറും ഒരേ സ്റ്റേജിൽ കാണപ്പെടുന്ന ഒരു പോയിന്റിലേക്ക് എത്തും. അതിനെയാണ് നമ്മൾ ട്രിപ്പിൾ പോയിന്റ് എന്ന് പറയുന്നത്. വാട്ടറിൻ്റെ കേസിൽ അറ്റ് 374 ഡിഗ്രി സെൽഷ്യസിലാണ് ഇത് ഒരു പോയിന്റിലേക്ക് വന്നു ചേരുന്നത്. ഇപ്പം നമ്മൾ ഇതിനെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിതാ ഈ രീതിയിൽ കിട്ടും. ഇതേപോലെ B2 B3 അങ്ങനെ B1 B2 B3 എല്ലാം ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു കർവാണ് ഈ സൈഡിൽ കിട്ടുക. ഇപ്പുറത്ത് അതേപോലെ C1 C2 C3 എല്ലാം കൂടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഈ രീതിയിലൊരു കർവ് കിട്ടും. അങ്ങനെ ഈ ഒരു പോയിന്റും നമ്മളുടെ ഈ സൈഡിൽ നമുക്കറിയാം B1 B2 എന്താ ലിക്വിഡാണ്, വാട്ടറാണ്. ഇവിടെ B1 B2 അല്ലെങ്കിൽ B മുതലാണ് ഇവിടെ ബോയിലിംഗ് ആരംഭിക്കുന്നത്. ഇവിടെ B1 മുതലാണ് ബോയിലിംഗ് ആരംഭിക്കുന്നത്, ഇവിടെ B2. അപ്പോൾ ഈ B1 B2 ഈ പറയുന്ന പോയിന്റുകളിലെല്ലാം എന്തായിരിക്കും, ലിക്വിഡ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു ലൈനെ നമ്മൾ ലിക്വിഡ് ലൈൻ എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഒരു ലൈൻ, അതിനെ നമുക്ക് മറ്റൊരു കളർ ഉപയോഗിച്ച് മാർക്ക് ചെയ്യാം. ഇതിനെ നമ്മൾ വിളിക്കുന്നത് ലിക്വിഡ് ലൈൻ. അതേപോലെ അപ്പുറത്തെ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ C1 C2 ഈ പോയിന്റുകളിലെല്ലാം എന്തായിരിക്കും, ഈ പോയിന്റുകളിലെല്ലാം ഡ്രൈ സ്റ്റീമാണ്. ഈ പോയിന്റ് മുതൽ റൈറ്റിലേക്കുള്ളതെല്ലാം ഡ്രൈ സ്റ്റീമാണ്. അതുകൊണ്ട് ഇതിനെ ഈ റൈറ്റ് സൈഡിലെ ഈ ലൈനെ നമ്മൾ വിളിക്കുന്നത് സ്റ്റീം ലൈൻ എന്നാണ്. അതിനുശേഷം ലിക്വിഡ് ലൈൻ, ഇവിടെ സ്റ്റീം ലൈൻ. ഇത് തമ്മിൽ ലിക്വിഡ് ലൈനും സ്റ്റീം ലൈനും തമ്മിൽ കൂട്ടിമുട്ടുന്ന ആ പോയിന്റിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ക്രിട്ടിക്കൽ പോയിന്റ്. അപ്പോൾ ഈ TS ഡയഗ്രത്തിൽ നമുക്ക് മനസ്സിലാവും ഈ ഒരു ഡോമിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ലിക്വിഡാണ്. ഇതിനുള്ളിൽ ഡോമിനുള്ളിൽ നമുക്കറിയാം ലിക്വിഡ് പ്ലസ് വേപ്പർ സ്റ്റേജിലാണ്. അതിന് റൈറ്റ് സൈഡിൽ സൂപ്പർ ഹീറ്റഡ് വേപ്പറാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ TS ഡയഗ്രത്തിൻ്റെ കൺസ്ട്രക്ഷൻ. ഇതിൽ ഓരോ കോൺസ്റ്റൻറ്റ് പ്രഷർ ലൈനുകൾ പോകുന്നത് ഈ ഒരു രീതിയിലാണ്. TS ഡയഗ്രത്തിലെ കോൺസ്റ്റൻറ്റ് പ്രഷർ ലൈനുകൾ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. നമ്മൾ ഫസ്റ്റ് മോഡ്യൂളിൽ TS ഡയഗ്രാം വരച്ചപ്പോഴെല്ലാം പ്രഷർ ലൈനുകളെല്ലാം ഏകദേശം ഫസ്റ്റ് മോഡ്യൂളിലെ നമ്മളുടെ TS ഡയഗ്രത്തിലെ പ്രഷർ ലൈനുകളെല്ലാം ഏകദേശം ഈ രീതിയിലാണ് നമ്മൾ വരച്ചു വെച്ചിരുന്നത്. എന്തുകൊണ്ടാണ്? ഫസ്റ്റ് മോഡ്യൂളിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് എയർ റെഫ്രിജറേഷൻ സൈക്കിളുകളെ പറ്റിയിട്ടാണ്. നമ്മൾ അന്നേരം പ്രത്യേകം പറഞ്ഞിരുന്നു, എയർ റെഫ്രിജറേഷൻ സൈക്കിളുകളിൽ ഫേസ് ചേഞ്ചിങ് നമ്മൾ
കൺസിഡർ ചെയ്യുന്നില്ല, ഫേസ് ചേഞ്ചിങ് നടക്കുന്നില്ല. കാരണം എയറിനെ ലിക്വിഡ് ആക്കുക, ലിക്വിഡ് ടു ഗ്യാസ് ആക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ എയർ റെഫ്രിജറേഷൻ സൈക്കിളുകളിൽ നമ്മൾ ഒരൊറ്റ ഫേസിലാണ്, വേപ്പർ അല്ലെങ്കിൽ ഗേഷ്യസ് സ്റ്റേജിൽ മാത്രമാണ് ആ സൈക്കിളിൽ വർക്കിംഗ് ഫ്ലൂയിഡ് ആയിട്ടുള്ള എയർ എടുക്കുന്നത്. ഗ്യാസിനെ ഗേഷ്യസ് സ്റ്റേജിലുള്ള എയറിനെ നമ്മൾ കംപ്രസ് ചെയ്യുന്നു, കണ്ടൻസ് ചെയ്യുന്നു, എക്സ്പാൻഡ് ചെയ്യുന്നു, ഹീറ്റ് അബ്സോർപ്ഷൻ, ഇതെല്ലാം ഗേഷ്യസ് സ്റ്റേജിലാണ്. അതായത് നമ്മളുടെ ഈ പറയുന്ന സ്റ്റീം ലൈന് റൈറ്റ് സൈഡിലുള്ള ഈ ഒരു പോർഷൻ മാത്രമാണ് നമ്മൾ എയർ റെഫ്രിജറേഷൻ സൈക്കിളിൽ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ നോക്കി ഇവിടുത്തെ കോൺസ്റ്റൻറ്റ് പ്രഷർ ലൈനുകൾ പോയിരുന്നുണ്ടോ, ഇതാണ് ഇവിടെ നമ്മൾ ടി എസ് ഡയഗ്രത്തിൽ ഫസ്റ്റ് മോഡ്യൂളിൽ നമ്മൾ ടി എസ് ഡയഗ്രത്തിൽ ഈ രീതിയിൽ പ്രഷർ ലൈനുകൾ ഉപയോഗിക്കാൻ കാര്യം. എന്നാൽ സെക്കൻഡ് മോഡ്യൂളിൽ നമ്മൾ ഇനി പഠിക്കാൻ പോകുന്ന വേപ്പർ കംപ്രഷൻ റെഫ്രിജറേഷൻ സിസ്റ്റത്തിൽ അവിടെ നമ്മൾ റെഫ്രിജറൻ്റായിട്ട് ഉപയോഗിക്കുന്നത് എയർ അല്ല, മറ്റു പല റെഫ്രിജറൻറ്റുകൾ, ലിക്വിഡ് റെഫ്രിജറൻറ്റുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ ലിക്വിഡ് റെഫ്രിജറൻറ്റുകൾ സിമ്പിൾ വേപ്പർ കംപ്രഷൻ്റെ ഏറ്റവും അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ ലിക്വിഡ് റെഫ്രിജറൻറ്റുകളെ അത് ലിക്വിഡ് ടു വേപ്പർ അല്ലെങ്കിൽ വേപ്പർ ടു ലിക്വിഡ് ഈ ഒരു ഫോർമേഷൻ, ഈ ഒരു ഫേസ് ട്രാൻസ്ഫോർമേഷൻ്റെ സമയത്താണ് അത് ഹീറ്റ് അബ്സോർപ്ഷനും ഹീറ്റ് റിജക്ഷനും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ ഡീൽ ചെയ്യേണ്ടതായിട്ടുണ്ട്, ഈ ഫേസ് ചേഞ്ച് ഡീൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനാൽ നമ്മൾക്ക് ഇവിടെ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടി വരുന്നത് ഈ ലിക്വിഡ് വേപ്പർ ട്രാൻസ്ഫോർമേഷൻ, ഈ ഒരു ഡോം ഉൾപ്പെടെ. അപ്പോൾ നമുക്കവിടെ ലിക്വിഡ് സ്റ്റേജ് വേണം, ലിക്വിഡ് പ്ലസ് വേപ്പർ സ്റ്റേജ് വേണം, അതോടൊപ്പം തന്നെ വേപ്പർ സ്റ്റേജ് വേണം. അതുകൊണ്ട് ഈ നമ്മളുടെ സെക്കൻഡ് മൊഡ്യൂളിൽ സിമ്പിൾ വേപ്പർ കംപ്രഷൻ നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മളുടെ പ്രഷർ ലൈനുകൾ, കോൺസ്റ്റൻറ്റ് പ്രഷർ ലൈനുകൾ നമ്മൾ എടുക്കുന്നത് ടി എസ് ഡയഗ്രത്തിൽ ഈ രീതിയിലാണ് നമ്മൾ കോൺസ്റ്റൻറ്റ് പ്രഷർ ലൈനുകൾ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ടി എസ് ഡയഗ്രാം ക്ലിയർ ആയെന്ന് കരുതുന്നു. അപ്പോൾ ഇതിനകത്ത് ഇനി കുറച്ച് ഡീറ്റെയിൽസ് കൂടെ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ പലതരത്തിലുള്ള റെഫ്രിജറൻറ്റുകൾ, അത് നമുക്ക് നമ്മളുടെ വർക്കിംഗ് പ്രഷറിനുള്ളിൽ തന്നെ നിർത്തിക്കൊണ്ട് ലിക്വിഡ് ടു വേപ്പർ ട്രാൻസ്ഫോർമേഷൻ നടത്താൻ സഹായിക്കുന്ന തരത്തിലുള്ള പ്രോപ്പർട്ടീസുള്ള റെഫ്രിജറൻറ്റുകളാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്തരം റെഫ്രിജറൻറ്റുകളുടെ പ്രോപ്പർട്ടീസ്, എൻതാൽപ്പി, എൻട്രോപ്പി, ഈ ഡിഫറെൻറ്റ് ടെമ്പറേച്ചറിനും പ്രഷറിനും അനുസരിച്ച് അതിനകത്ത് വരുന്ന എൻട്രോപ്പിയിലും എൻതാൽപ്പിയിലും വരുന്ന മാറ്റങ്ങളെല്ലാം ടേബിളാക്കിയിട്ടുള്ള, അതായത് കോമൺ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന റെഫ്രിജറൻസിൻ്റെ പ്രോപ്പർട്ടീസ് അടങ്ങുന്ന ടേബിളുകളും ചാർട്ടുകളും അവൈലബിൾ ആണ്. അതുപയോഗിച്ചാണ് നമ്മൾ ഇനിയുള്ള മൊഡ്യൂളുകളിലെ പ്രോബ്ലംസ് വർക്കൗട്ട് ചെയ്യുന്നത്, സൈക്കിൾ അനലൈസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിനകത്തെ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് എൻട്രോപ്പിയിലെ വരുന്ന വ്യത്യാസങ്ങളെ പറ്റിയിട്ട് നമുക്ക് ഈ ഒരു ഡയഗ്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഇപ്പോൾ നമ്മുടെ ലിക്വിഡ് 0 ഡിഗ്രിയിലുള്ള ലിക്വിഡിൽ നിന്ന് 100 ഡിഗ്രിയിലുള്ള ലിക്വിഡിലേക്ക് എത്തുന്ന സമയം വരെ ഈ ഒരു സമയത്ത്, അഥവാ ഈ എയിൽ നിന്ന് ബി യിലേക്കുള്ള ട്രാൻസ്ഫോർമേഷൻ്റെ സമയത്ത് ഇവിടെ സംഭവിച്ച എൻട്രോപ്പിക്ക് ഉണ്ടാവുന്ന ഇൻക്രിമെൻറ്റ്, എത്രത്തോളം എൻട്രോപ്പി ഇൻക്രീസ് ആവുന്നു, ഈ 0 ഡിഗ്രിയിലുള്ള വാട്ടറിൽ നിന്ന് 100 ഡിഗ്രിയിലുള്ള വാട്ടറിലേക്ക് എത്തുന്ന അതിൻ്റെ എൻട്രോപ്പിയിലുണ്ടായ ആ ഇൻക്രിമെൻറ്റിനെ നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത് S(F) എന്നാണ്, SF. ഓക്കെ, ഇത് നമുക്ക് ടേബിളിൽ നോക്കിയാൽ ഇപ്പോൾ 1 അറ്റ്മോസ്ഫിയറിക് പ്രഷറിൽ എത്ര എൻട്രോപ്പി ചേഞ്ച് ഉണ്ടാവും, അത് 0 ഡിഗ്രിയിൽ നിന്ന് സാച്ചുറേറ്റഡ് ലിക്വിഡായിട്ട് എത്താൻ വേണ്ടിയിട്ട് എത്ര എൻട്രോപ്പിയിൽ ചേഞ്ച് ഉണ്ടാവും എന്നുള്ളത് SF ടേബിൾ. അപ്പോൾ 0 ഡിഗ്രി ടേബിളിൽ 0 ഡിഗ്രിയിൽ കറസ്പോണ്ടിങ് ആയിട്ട് SF വാല്യൂ നമുക്ക് അവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ എത്രത്തോളം എൻട്രോപ്പിയിൽ ചേഞ്ച് ഉണ്ടാവുന്നുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതേപോലെ ഈ 0 ഡിഗ്രിയിൽ നിന്ന് നമ്മൾ ഹീറ്റ് ആഡ് ചെയ്ത് അതിനെ സാച്ചുറേറ്റഡ് വേപ്പർ വരെ എത്തുന്നു. ഇത്രയും റീജിയൻ, അതായത് 0 മുതൽ ഈ റീജിയൻ വരെ, ഇവിടെ വരെ ഹീറ്റ് ആഡ് ചെയ്യുന്ന സമയത്ത് ഇതിൽ എൻട്രോപ്പിക്ക് ഉണ്ടായ ചേഞ്ച്, അതിനെ നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത് S(G) എന്നാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ 0 മുതൽ ഇവിടെ വരെ ഇതിനെ നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത് S(G) എന്നാണ്. അങ്ങനെയെങ്കിൽ ഈ ഫേസ് ചേഞ്ചിൻ്റെ സമയത്ത് മാത്രം ഉണ്ടായ എൻട്രോപ്പിയിലുണ്ടായ ചേഞ്ച് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും നമുക്ക്? ഇവിടെ മുതൽ ഇവിടം വരെ 0 മുതൽ സാച്ചുറേറ്റഡ് ലിക്വിഡ് വരെ SF ആയിരുന്നു, 0 മുതൽ സാച്ചുറേറ്റഡ് വേപ്പർ വരെ SG ആയിരുന്നുവെങ്കിൽ ഫേസ് ചേഞ്ച് സംഭവിക്കുന്നത് എന്താ? ഇതിനിടയിലാണ്. അതായത് ഈ ഒരു പോർഷൻ, അതിനെ നമുക്ക് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം? അതിനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത് SG മൈനസ് SF. ഇതിനെ നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത് SFG എന്നാണ്. ഇതും ടേബിൾ, ഒന്നുകിൽ SF, ചില ടേബിളുകളിൽ SF വാല്യൂ തന്നിട്ടുണ്ടാവും, SG വാല്യൂ തന്നിട്ടുണ്ടാവും, ചില ടേബിളിൽ SF വാല്യൂ, SG വാല്യൂ, SFG വാല്യൂ തന്നിട്ടുണ്ടാവും. അപ്പോൾ SFും SGയും മാത്രമേ തന്നിട്ടുള്ളൂ എങ്കിൽ അതിൻ്റെ ഡിഫറൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് SFG, ഈ എൻതാൽപ്പിയുടെ ഈ ഫേസ് ചേഞ്ചിൻ്റെ സമയത്ത് മാത്രം ഉണ്ടാകുന്ന എൻട്രോപ്പിയുടെ ചേഞ്ച് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. ഇനി അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഫാക്ടറും കൂടിയുണ്ട്. അതിനെ നമ്മൾ പറയപ്പെടുന്നത് ഡ്രൈനസ് ഫാക്ടർ. ഡ്രൈനസ് ഫാക്ടർ എന്നുള്ളത് നമ്മൾ എടുത്തിരിക്കുന്ന, നമ്മൾക്കിപ്പോൾ ഒരു പർട്ടിക്കുലർ എമൗണ്ട് ഓഫ് ഗ്യാസ് നമ്മളുടെ കയ്യിലുണ്ടെങ്കിൽ അതിലെത്രത്തോളം ഡ്രൈ സ്റ്റീമുണ്ട് എന്നതിൻ്റെ അളവിനെയാണ് ഡ്രൈനസ് ഫാക്ടർ എന്ന് പറയുന്നത്.
ഓക്കെ, ഇപ്പോൾ നമ്മൾ ഈ ഒരു പോയിന്റ് ബിയിൽ ഒരല്പം എയർ എടുത്തു, അതായത് വാട്ടറിനെ നമ്മൾ ഇവിടുന്ന് ബോയിൽ ചെയ്ത് അത് ബിയിലെത്തി. ആ സമയത്ത് നമ്മൾ ആ ഒരു വർക്കിംഗ് ഫ്ലൂയിഡ് നമ്മൾ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ എത്രത്തോളം ഡ്രൈ സ്റ്റീം ഉണ്ടാവും? അതിൽ ഡ്രൈ സ്റ്റീം എന്ന് പറയുന്നത് ഉണ്ടാവില്ല. കാരണം എന്താ? അത് സാച്ചുറേറ്റഡ് ലിക്വിഡാണ്. ആ സമയത്ത് ബി എന്ന് പറയുന്ന പോയിന്റിൽ 100% ലിക്വിഡാണ്. അപ്പോൾ ആ സമയത്ത് അവിടുത്തെ ഡ്രൈനസ് ഫാക്ടർ, അതിനെ നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത് എക്സ് എന്നാണ്. ഡ്രൈനസ് ഫാക്ടർ എന്ന് പറയുന്നത് മാസ് ഓഫ് ഡ്രൈ സ്റ്റീം ഡിവൈഡഡ് ബൈ ടോട്ടൽ മാസ്. അപ്പോൾ ഇവിടെ വർക്കിംഗ് ഫ്ലൂയിഡ്, ബിയിൽ വർക്കിംഗ് ഫ്ലൂയിഡ് എടുത്തു കഴിഞ്ഞാൽ അവിടെ എന്താ? അവിടെ ഡ്രൈ സ്റ്റീം ഇല്ല, അവിടെ ഫുള്ളും ലിക്വിഡാണ്, ലിക്വിഡ് വാട്ടർ തന്നെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ മാസ് ഓഫ് ഡ്രൈ സ്റ്റീം എന്ന് പറയുന്നത് എത്രയായിരിക്കും? ബിയിൽ മാസ് ഓഫ് ഡ്രൈ സ്റ്റീം എന്ന് പറയുന്നത് 0 കിലോഗ്രാം ആയിരിക്കും. ടോട്ടൽ മാസ് m കിലോഗ്രാം ആണെങ്കിൽ അവിടുത്തെ ഡ്രൈനസ് ഫാക്ടർ ഡ്രൈനസ് ഫാക്ടർ അറ്റ് ബി എന്ന് പറയുന്നത് എത്രയായിരിക്കും? 0 ആയിരിക്കും. ഇനി നമുക്ക് പോയിന്റ് സി ഒന്ന് കൺസിഡർ ചെയ്താലോ? ഈ പോയിന്റ് സി എടുത്താലോ? അവിടുത്തെ ഡ്രൈനസ് ഫാക്ടർ സി എന്ന് പറയുന്നത് ഇക്വേഷൻ സെയിം ആണ്, മാസ് ഓഫ് ഡ്രൈ സ്റ്റീം ഡിവൈഡ് ബൈ ടോട്ടൽ മാസ്. ഇവിടുത്തെ മാസ് ഓഫ് ഡ്രൈ സ്റ്റീം, ഈ പോയിന്റ് സിയിലെ എല്ലാം 100% ഡ്രൈ സ്റ്റീമാണുള്ളത്. അവിടെ ലിക്വിഡില്ല, അതായത് ഇവിടുന്ന് ഇങ്ങോട്ട് പോരും തോറും നമ്മുടെ ലിക്വിഡ് വേപ്പറായിട്ട് മാറി അറ്റ് പോയിന്റ് സിയിൽ അത് സാച്ചുറേറ്റഡ് വേപ്പറാണ്, 100% വേപ്പറാണ്. അപ്പോൾ അവിടുത്തെ മാസ് ഓഫ് ഡ്രൈ സ്റ്റീം എന്ന് പറയുന്നത് എത്രയായിരിക്കും? ടോട്ടൽ മാസ് തന്നെയായിരിക്കും. ടോട്ടൽ മാസ് തന്നെ എത്ര മാസ് ഇവിടെ എൻ്റർ ചെയ്തോ അത്രയും തന്നെ അത് ഡ്രൈ ആയിരിക്കും. അപ്പോൾ ഇവിടെ നമുക്കതിന് MV ഡിവൈഡഡ് ബൈ M എന്ന് തന്നെ എടുക്കാം. MV ഈക്വൽ ടു M ആയിരിക്കും, M തന്നെ ആയിരിക്കും അവിടുത്തെ ഡ്രൈ എന്ന് പറയുന്നത്. അപ്പോൾ M/M വിച്ച് ഈസ് ഈക്വൽ ടു 1. അപ്പോൾ ബിയിൽ നമ്മൾ ഡ്രൈനസ് ഫാക്ടർ 0 ആയിരിക്കും, സിയിൽ ഡ്രൈനസ് ഫാക്ടർ 1 ആയിരിക്കും. ഇതേപോലെ B1 എടുത്താൽ B1ൽ ഡ്രൈനസ് ഫാക്ടർ 0 ആയിരിക്കും, C1ൽ ഡ്രൈനസ് ഫാക്ടർ 1 ആയിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ലിക്വിഡ് ലൈനിലെല്ലാം ഡ്രൈനസ് ഫാക്ടർ ഈ കാണുന്ന ഈ ഒരു ലൈൻ എന്ന് പറയുന്നത് ഡ്രൈനസ് ഫാക്ടർ ലൈനായിട്ട് എടുത്താൽ, കോൺസ്റ്റൻറ്റ് ഡ്രൈനസ് ഫാക്ടർ ലൈനായിട്ട് എടുത്താൽ അത് 0 ആയിരിക്കും. ഇവിടെ അടുത്ത ഈ ഒരു ലൈൻ എടുത്തു കഴിഞ്ഞാൽ അവിടെ ഡ്രൈനസ് ഫാക്ടർ 1 ആയിരിക്കും. ഇതേപോലെ ഇപ്പോൾ ഇതിനിടയ്ക്ക് 0ക്കും 1നും ഇടയ്ക്ക് ഇതേപോലെ നമുക്ക് നിരവധി ഡ്രൈനസ് ഫാക്ടർ ലൈനുകൾ മാർക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതെടുത്തു കഴിഞ്ഞാൽ ഇതൊരു പക്ഷേ 0.25 ആയിരിക്കാം. ഈ ഒരു ലൈനിൽ എവിടെ എടുത്താലും, ഇപ്പോൾ ഈ പോയിന്റ് എടുത്താൽ 0.25 ആയിരിക്കാം, ഈ പോയിന്റ് 0.25 ആയിരിക്കാം, ഈ പോയിന്റ് 0.25 ആയിരിക്കാം, ഇത് 0.5 ആയിരിക്കാം. അപ്പോൾ ഇവിടെ 0.5 ഇതൊരു ഡ്രൈനസ് ഫാക്ടർ, കോൺസ്റ്റൻറ്റ് ഡ്രൈനസ് ഫാക്ടർ ലൈനാണ്. ഇത് മറ്റൊരു കോൺസ്റ്റൻറ്റ് ഡ്രൈനസ് ഫാക്ടർ ലൈൻ 0.75 ഇവിടെ. അപ്പോൾ ഈ കാണുന്നതെല്ലാം കോൺസ്റ്റൻറ്റ് ഡ്രൈനസ് ഫാക്ടർ ലൈനുകളായിരിക്കും. അപ്പോൾ നമ്മൾ ഇതിനിടയിൽ ഈ ഒരു പോയിന്റിൽ നമുക്ക് ഇവിടെ ഈ ഒരു പോയിന്റ് ഞാൻ മാർക്ക് ചെയ്യാണ്, കറ കളറിൽ മാർക്ക് ചെയ്യാം. ഈ ഒരു പോയിന്റിൽ നമ്മൾ വാട്ടറിനെ ഹീറ്റ് ചെയ്ത് ഈ ഒരു പോയിന്റിൽ എത്തിച്ചു. പോയിന്റ് 1 എന്ന് ഞാൻ മാർക്ക് ചെയ്യാണ്. ഈ പോയിന്റ് 1ൽ നമ്മൾ വാട്ടറിനെ ഹീറ്റ് ചെയ്ത് എത്തിച്ചു. അങ്ങനെയെങ്കിൽ സംഭവിച്ചിരിക്കണം അതിലെ ടോട്ടൽ എൻട്രോപ്പി, അവിടുത്തെ എൻട്രോപ്പി എത്രയാണെന്ന് നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്യണം. എൻട്രോപ്പി എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം? ഇവിടെ നിന്ന് ഈ ബി വരെ ഉള്ള എൻട്രോപ്പി എന്ന് പറയുന്നത് നമുക്കറിയാം SF ആണ്. ഇനി അതിനുശേഷം ഇവിടെ നിന്ന് ഈ സി വരെ ആയിരുന്നെങ്കിൽ നമുക്ക് SG എടുക്കാമായിരുന്നു. എന്നാൽ സി വരെ ഇല്ല, സിയേക്കാളും കുറവാണ്. അപ്പോൾ ഇത് SF ഉണ്ട്, SF കഴിഞ്ഞത് ഇത്രയും കൂടെ ഉണ്ട്. ഈ പോയിന്റ് 1ലെ എൻട്രോപ്പി കാൽക്കുലേറ്റ് ചെയ്യാം. പോയിന്റ് 1ലെ എൻട്രോപ്പി S1 ഈസ് ഈക്വൽ ടു, നമുക്കറിയാം ഈ A മുതൽ B വരെയുള്ള എൻട്രോപ്പി എന്ന് പറഞ്ഞാൽ SF ആണ്. സോ SF പ്ലസ്, അപ്പം നമുക്ക് ഇവിടെ നിന്ന് ഇവിടെ വരെ എത്തി. ഇനി ഇവിടെ മുതൽ ഇവിടം വരെയുള്ള എൻട്രോപ്പിയാണ് ആവശ്യം. ഈ ബി മുതൽ പോയിന്റ് 1 വരെയുള്ള എൻട്രോപ്പിയാണ് ആവശ്യം. ബി മുതൽ ഇതുവരെയുള്ള ഈ ടോട്ടൽ എന്ന് പറയുന്നത് SFG ആണ്. എന്നാൽ ആ SFGയിലെ ഒരു പോർഷൻ, എത്ര പോർഷൻ, അതിന് നമ്മുടെ ഡ്രൈനസ് ഫാക്ടറും കൂടെ കാരണമാകുന്നുണ്ട്, ഡ്രൈനസ് ഫാക്ടറും കൂടെ കൺസിഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോർഷൻ ബി മുതൽ 1 വരെയുള്ള ഇവിടുത്തെ എൻട്രോപ്പി ഉണ്ടാകുന്ന ചേഞ്ച് എന്ന് പറയുന്നത് ഡ്രൈനസ് ഫാക്ഷൻ ഇൻറ്റു SFG. ഓക്കെ, ഇതാണ്. ഇപ്പോൾ നമ്മളെല്ലാം പോയിന്റ് 1ൽ ആയതുകൊണ്ട് നമ്മളിതിനെല്ലാം X1 എല്ലാത്തിനും 1 സഫിക്സ് കൊടുക്കുന്നു. ഈ ഒരു പോയിന്റിൽ എൻട്രോപ്പി കിട്ടി. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പോയിന്റ് 1ൽ ബിയിലെ എൻട്രോപ്പി എങ്ങനെയായിരിക്കും കണ്ടുപിടിക്കുക? എൻട്രോപ്പി അറ്റ് പോയിന്റ് ബി എന്ന് പറയുന്നത് നമുക്കറിയാം. എൻട്രോപ്പി അറ്റ് പോയിന്റ് ബിയിലെ എത്രയായിരിക്കും? SF. ഓക്കെ, അതേപോലെ എൻട്രോപ്പി അറ്റ് പോയിന്റ് സി എന്ന് പറയുന്നത് എത്രയായിരിക്കും? SG. ഓക്കെ, TS ഡയഗ്രാം പോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ്, നമുക്ക് ഉപകാരപ്രദമായ ഒന്നാണ് അടുത്തൊരു pH ഡയഗ്രാം. pH ചാർട്ടുകൾ, ഈ നേരത്തെ പറഞ്ഞ പോലെ റെഫ്രിജറൻറ്റുകളുടെ pH ചാർട്ടുകൾ അവൈലബിൾ ആണ്. അപ്പോൾ കുറച്ചുകൂടെ എളുപ്പം നമ്മൾ ടേബിൾ ഉപയോഗിച്ച് SG വാല്യൂസ് കാൽക്കുലേറ്റ് ചെയ്ത് പ്രോബ്ലം സോൾവ് ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടെ എളുപ്പമാണ് ഗ്രാഫിക്കൽ മെത്തേഡ്. ഈ pH ചാർട്ട് ഉപയോഗിച്ച് ചെയ്യുന്ന പ്രോബ്ലംസ് വർക്കൗട്ട് ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമാണ്. അപ്പോൾ pH ഡയഗ്രാം കൂടെ നമുക്ക് നോക്കാം. pH ഡയഗ്രത്തിനായിട്ട്
എക്സ് ആക്സിസിൽ എൻതാൽപ്പി, വൈ ആക്സിസിൽ പ്രഷർ. ഇതാണ്. അപ്പോൾ ഇതിൽ ഇതേപോലെ തന്നെ ഒരു ഡോം ഉണ്ടാവും. ആ ഡോമും ഒക്കെ ഇതിൽ പി എച്ച് ഡയഗ്രത്തിൽ ടി എസ് ഡയഗ്രത്തിലെ പോലെ തന്നെ ഒരു ഡോം ഉണ്ടാവും. ഡോം പക്ഷേ കുറച്ചുകൂടെ ചരിഞ്ഞായിരിക്കും നിൽക്കുക. നമുക്കറിയാം, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ട്രിപ്പിൾ പോയിന്റ്. ഇതിൽ ലെഫ്റ്റിൽ ലിക്വിഡ് ലൈൻ, റൈറ്റ് സൈഡിൽ വേപ്പർ ലൈൻ രീതി തന്നെയാണ്. ഇവിടെ കോൺസ്റ്റൻറ്റ് പ്രഷർ ലൈനുകൾ പോകുന്നത് ഇപ്പോൾ പി ആണ്. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ലൈൻ വരച്ചാൽ ഇത് കോൺസ്റ്റൻറ്റ് പ്രഷർ ലൈനാണ്. അപ്പോൾ ഇവിടുത്തെ ഇതൊരു പോയിന്റ് 1 എന്ന് എടുത്തു, ഇത് പോയിന്റ് 2 എന്ന് എടുത്താൽ 1ലെ പ്രഷർ P1, ഇവിടെ നോക്കിയാൽ P1, 2ലെ പ്രഷർ കൊണ്ട് നോക്കിയാലും P2. അപ്പോൾ ഇങ്ങനെയാണ് ഇതിലെ കോൺസ്റ്റൻറ്റ് പ്രഷർ ലൈനുകൾ പോകുന്നത്. 1 atmosphere, 2 atmosphere, 3 atmosphere, ഈ രീതിയിലാണ് ഇവിടെ കോൺസ്റ്റൻറ്റ് പ്രഷർ ലൈനുകൾ പോകുന്നത്. ഇവിടെ ഒരു വെർട്ടിക്കൽ ലൈൻ നമ്മൾ മാർക്ക് ചെയ്താൽ, ഇവിടോട്ടൊരു വെർട്ടിക്കൽ ലൈൻ നമ്മൾ മാർക്ക് ചെയ്താൽ ഇത് കോൺസ്റ്റൻറ്റ് എൻതാൽപ്പി ലൈൻ ആയിരിക്കും. അതായത് ഈ പോയിന്റിൽ ഇത് 3 എന്ന് എടുത്തോ. അപ്പോൾ ഈ 3ലെ എൻതാൽപ്പി മാർക്ക് ചെയ്യണതിൻ്റെ താഴോട്ട് നോക്കുക, H3. ഇത് 2ലെ എൻതാൽപ്പി എടുത്താലും താഴെ തന്നെ H3 = H2. ഈ രീതിയിലാണ് ഇവിടെ എൻതാൽപ്പി, കോൺസ്റ്റൻറ്റ് എൻതാൽപ്പി ലൈനുകൾ വരുന്നത്. പി എച്ച് ഡയഗ്രത്തിലെ എൻട്രോപ്പി ലൈൻ വരുന്നത്, അത് ശ്രദ്ധിക്കണം, നമുക്ക് പി എച്ച് ഡയഗ്രത്തിൽ കോൺസ്റ്റൻറ്റ് എൻട്രോപ്പി ലൈനുകൾ വരുന്നത് ഈ രീതിയിലായിരിക്കും. എൻട്രോപ്പിക്ക് ഇത് ഈ രീതിയിലാണ് എൻട്രോപ്പി വേരിയേഷൻ ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ലൈൻ വെച്ചാൽ അത് കോൺസ്റ്റൻറ്റ് എൻട്രോപ്പി ആയിരിക്കും. ഈ കാണുന്നത് ഒരു ഇപ്പോൾ 2ലെയും 1ലെയും എൻട്രോപ്പി കോൺസ്റ്റൻ്റ് ആയിരിക്കും. 1 to 2 എന്ന് വരച്ചിരിക്കുന്ന ഈ ഒരു കർവാണ് പി എച്ച് ഡയഗ്രത്തിലെ കോൺസ്റ്റൻറ്റ് എൻട്രോപ്പി ലൈൻ. അപ്പോൾ നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്ത പോലെ ഇവിടെയുണ്ട് ഇത് ലിക്വിഡ് സ്റ്റേജ്. ഇവിടെ ലിക്വിഡ് പ്ലസ് വേപ്പറാണ്, ഇവിടെ വേപ്പറാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ മാതിരി ലിക്വിഡ് ലൈനിലെ ബി, ഇപ്പോൾ ഈ ബി എന്ന് പറയുന്ന പോയിന്റിലെ എൻതാൽപ്പി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിനെ നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത് HF എന്നായിരിക്കും. അതേപോലെ സി എന്നൊരു പോയിന്റ് എടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ എൻതാൽപ്പി എന്ന് പറയുന്നത് HG എന്നാണ് ഇതിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഫേസ് ചേഞ്ച് സമയത്ത് എൻതാൽപ്പിയിൽ ഉണ്ടാകുന്ന ചേഞ്ച് എന്ന് പറയുന്നത് അതിനെ നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത് HFG എന്നാണ്, which is equal to HG - HF. ഓക്കെ.